الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه نعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له نشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكتاب كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون وقال تعالى بسم الله الرحمن الرحيم سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير സദഖ അല്ലാഹു സദഖ അല്ലാഹുൽ അലിയുൽ അളീം. പ്രിയമുള്ള സഹോദരന്മാരെ സഹോദരിമാരെ, അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഞാൻ നിങ്ങളോടും എന്നോടും ഒരുപോലെ വസീയത്ത് ചെയ്യുകയാണ്. വിശ്വാസികളായ ആളുകളുടെ നാവിൽ നിന്നും ഇപ്പോൾ ഉതിർന്നു വരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ബാരിക്കിന ഫി റജബ് വ ശഅബാൻ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് റജബിലും ശഅബാനിലും ബർക്കത്ത് ചെയ്യണം. വ ബല്ലിഗ്ന ശഹ്റ റമളാൻ. മാത്രമല്ല, ശഹ്റ റമളാനിലേക്ക്, റമളാൻ മാസത്തിലേക്ക് ഞങ്ങളെ എത്തിക്കുകയും വേണം. ഈ റമളാൻ മാസത്തിൻ്റെ ഉമ്മറത്ത് വെച്ച് നീ ഞങ്ങളെ നിന്നിലേക്ക് വലിക്കരുത്. അതുകൂടി അനുഭവിക്കാൻ, അതിൻ്റെ പുണ്യവും കൂടി നേടിയെടുക്കുവാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റജബ് മാസത്തിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട സംഭവമാണ് ഇസ്റാവും മിഅ്റാജും. ഇസ്രായിനെക്കുറിച്ചും മിഅ്റാജിനെക്കുറിച്ചും സാമാന്യം വിശദമായി തന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് ഖുതുബകളിൽ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ആയിരിക്കും ഇന്ന് ഉചിതം എന്ന് ഞാൻ കരുതുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത് വളരെ വിശാലമായ ഒരു പ്രപഞ്ചമാണ്. പക്ഷേ വിശാലമായ ആ പ്രപഞ്ചം നമ്മുടെ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ രണ്ട് പ്രപഞ്ചങ്ങളാണ്: ആലമുൽ ഗൈബ്, ആലമുൽ ഷഹാദ. ഒന്ന് അദൃശ്യ ലോകമാണ്, മറ്റൊന്ന് ദൃശ്യലോകമാണ്.
മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള വിശാലമായ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് മാത്രമേ അള്ളാഹു നമുക്ക് കണ്ണും കാതും നൽകിയിട്ടുള്ളൂ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ നൽകിയിട്ടുള്ളൂ. അതിൻ്റെ മറ്റൊരു വശത്തേക്ക് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് പ്രവേശിക്കുക സാധ്യമല്ല. ഈ പഞ്ചേന്ദ്രിയങ്ങളുടെ റേഞ്ച് വ്യത്യസ്ത ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വർദ്ധിപ്പിച്ചാലും ആ ലോകത്തേക്ക് നമുക്ക് എത്തുക സാധ്യമല്ല. കണ്ണിന് എത്ര വലിയ സൂക്ഷ്മദർശിനി വെച്ചാലും എത്ര വലിയ ദൂരദർശിനി വെച്ചാലും ആ ലോകത്തേക്ക് കണ്ണുകൾക്ക് പ്രവേശനമില്ല. ആ ലോകത്ത് നിന്നുള്ള ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയുകയില്ല. ആ ലോകത്ത് ഉള്ള കാര്യങ്ങൾ നമുക്ക് തൊട്ടുനോക്കി അത് പരുപരുത്തതാണോ മിനുസമുള്ളതാണോ ചൂടുള്ളതാണോ തണുപ്പുള്ളതാണോ എന്നറിയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു ലോകം, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്ത മറ്റൊരു ലോകം ഉണ്ട്. ആ ലോകത്തെയാണ് ആലമുൽ ഗൈബ് എന്ന് പറയുന്നത്. ഈ ആലമുൽ ഗൈബിൽ വിശ്വസിക്കുന്നവരെയാണ് വിശ്വാസികൾ എന്ന് പറയുന്നത്. ആലമുൽ ഗൈബിൽ വിശ്വസിക്കാത്തവരെയാണ് അവിശ്വാസികൾ എന്ന് പറയുന്നത്. വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ രണ്ട് ഭാഗമാണ്, ഒന്ന് അവിശ്വാസികൾ, മറ്റൊന്ന് വിശ്വാസികൾ. അവിശ്വാസികൾ എന്ന് പറയുന്നത് കാണുകയോ കേൾക്കുകയോ രുചിച്ചോ തൊട്ടോ മണത്തോ അറിയുകയോ ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യത്തെ നിഷേധിക്കുന്നവരെയല്ല. ഇതിനൊന്നും സാധ്യമല്ലാത്ത അദൃശ്യമായ ലോകത്തെ നിഷേധിക്കുന്നവരെയാണ് നിഷേധികൾ എന്ന് പറയുന്നത്. വിശ്വാസികൾ എന്ന് പറയുന്നത് ഈ കാണാനും കേൾക്കാനും പറ്റുന്ന ഈ ലോകത്തിൽ വിശ്വസിക്കുന്നവരെയല്ല, മറിച്ച് അദൃശ്യമായ ആ ലോകത്തിൽ വിശ്വസിക്കുന്നവരെയാണ് വിശ്വാസികൾ എന്ന് പറയുന്നത്. അദൃശ്യമായ ലോകത്തിലെ വിവരങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകുന്നത് ആ ലോകവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ചില മനുഷ്യരിലൂടെയാണ്. ആ മനുഷ്യരെയാണ് പ്രവാചകന്മാർ എന്ന് പറയുന്നത്. ആ പ്രവാചകന്മാർക്ക് ചില സന്ദർഭങ്ങളിൽ അല്ലാഹു ചില വാതിലുകൾ തുറന്നുകൊടുക്കുകയും ആ വാതിലുകളിലൂടെ അവർക്ക് ആ ലോകത്തെ കാര്യങ്ങൾ ഒരളവോളം കാണാനും കേൾക്കാനും സൗകര്യം നൽകുകയും ചെയ്യുന്നു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് മനോഹരമായ ഉദാഹരണങ്ങളുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാമിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നു, അനുഭവിക്കുന്നു. വീട്ടിൽ നിന്ന് ഖദീജ ബീവിയോട് പറയുന്നു, ഖദീജ ബീവി എനിക്ക് പുതപ്പിട്ട് തരണം. പേടിച്ചു വിറക്കുകയാണ്, പുതപ്പിട്ട് കൊടുത്തു. കുറെ ശാന്തമായതിന് ശേഷം പുതപ്പ് അല്പം നീക്കിയിട്ട് ഖദീജ ബീവി നബിയോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തേ സംഭവിച്ചത്? അപ്പൊ സംഭവിച്ചതൊക്കെ നബി പറഞ്ഞു കൊടുത്തു. നബി പറഞ്ഞു കൊടുത്തു. അപ്പൊ ഖദീജ ബീവിയുടെ ഒരു അഭ്യർത്ഥനയുണ്ട്, ഇനി ആ രൂപം വരികയാണെങ്കിൽ എന്നോടൊന്ന് പറയണം, കാണാൻ എനിക്കും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, കേൾക്കാൻ എനിക്കും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ വീണ്ടും ജിബ്രീൽ വന്നു, മണിമുഴങ്ങുന്നത് പോലുള്ള ഒരു ശബ്ദം. കണ്ണു തുറന്നു നോക്കുമ്പോൾ ചക്രവാളങ്ങളെ മൂടി നിൽക്കുന്ന ഒരു വിശ്വരൂപം എന്ന് പറയാവുന്ന രൂപം. നബി ഖദീജ ബീവിയെ വിളിച്ചുണർത്തി, നോക്കൂ ഖദീജ, ഞാൻ ഇപ്പോൾ കാണുന്നുണ്ട്. ഖദീജ ബീവിക്ക് കാണുന്നില്ല, ഡയറക്ഷനിൽ വല്ല വ്യത്യാസവും ഉണ്ടായിട്ടാണോ എന്ന് കരുതി ഖദീജ ബീവിയുടെ മടിയിലിരുത്തി നബിയെ, വലത്തെ തുടയിലിരുത്തി. അപ്പോ നബി പറഞ്ഞു, ഞാൻ ഇപ്പൊ കാണുന്നുണ്ട്. ഇടത്തെ തുടയിലേക്ക് മാറ്റിയിരുത്തി, അപ്പൊ പറഞ്ഞു, ഞാനിപ്പോ കാണുന്നില്ല. പക്ഷേ വലതുഭാഗത്തിരിക്കുമ്പോഴും ഇടതുഭാഗത്തിരിക്കുമ്പോഴും ഖദീജ ബീവി കാണുന്നില്ല.
വലതുഭാഗത്തിരിക്കുമ്പോൾ നബി കാണുന്നു, ഇടതുഭാഗത്തിരിക്കുമ്പോൾ കാണുന്നില്ല. അപ്പോൾ നബിക്ക് പ്രവേശനമുള്ള ഒരു ലോകം, ഖദീജ ബീവിക്ക് എത്ര ശ്രമിച്ചിട്ടും പ്രവേശിക്കാൻ കഴിയാത്ത ഒരു ലോകം, ആ ഒരു ലോകത്തെക്കുറിച്ചാണ് നാം ആലമുൽ ഗൈബ് എന്ന് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാർക്കിടയിലിരിക്കെ വഹിയിറങ്ങും, പ്രവാചകന്റെ മുഖം ചുവന്ന് തുടുക്കും, നെറ്റിയിൽ വിയർപ്പുകണങ്ങൾ പ്രത്യക്ഷപ്പെടും. കുറച്ചു കഴിഞ്ഞ് ആ വിയർപ്പുകണങ്ങൾ കവിളിലൂടെ നീർച്ചാലുകൾ സൃഷ്ടിച്ചിട്ട് താടിരോമങ്ങളിലൂടെ ഒഴുകിയിറങ്ങും. ആ കാഴ്ച സഹാബികൾക്ക് കാണാം. പക്ഷെ എന്തു കാരണമാണോ അത് സംഭവിക്കുന്നത്, അത് സഹാബികൾക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല. ചിലപ്പോൾ യാത്രയിലായിരിക്കും വഹിയിറങ്ങുന്നത്. നബിയിൽ ഈ മാറ്റങ്ങൾ വരുന്നു എന്ന് മാത്രമല്ല, നബി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം മുട്ടുകുത്തിപ്പോകും, എന്നിട്ടും താങ്ങാൻ കഴിയാതെ വാഹനം അങ്ങ് കിടന്നുപോകും. അപ്പൊ നബിയിൽ വരുന്ന ആ മാറ്റങ്ങളും വാഹനം അനുഭവിക്കുന്ന ഭാരവും സഹാബികൾക്ക് കാണാം. പക്ഷേ ആ ലോകത്തേക്ക് അവർക്ക് കാഴ്ച നിഷേധിക്കപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. അപ്പൊ അങ്ങനെയുള്ള ഒരു ലോകമുണ്ട്, ഗൈബിയായിട്ടുള്ള ലോകം. അപൂർവം ചില ഘട്ടത്തിൽ ചില വാതിലുകൾ തുറന്നിട്ട് അള്ളാഹു ഈ കാഴ്ചകൾ സഹാബിമാരുടെ മുന്നിലേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. ശുഭ്രവസ്ത്രധാരിയായ ഒരാൾ വരുന്നു, അയാളിൽ യാത്രയുടെ ഒരു ലക്ഷണവുമില്ല, പ്രവാചകന്റെ മുന്നിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് പ്രവാചകനോട് സംസാരിക്കുന്നു. അല്പസമയം സംസാരിച്ചതിന് ശേഷം അദ്ദേഹം അപ്രത്യക്ഷനാകുന്നു. സഹാബികളോട് ചോദിക്കുന്നു, ആരാണ് വന്നത്, നിങ്ങൾക്ക് മനസ്സിലായോ? ഞങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പൊ പ്രവാചകൻ പറയുന്നു, അത് ജിബ്രീലാണ്, നിങ്ങളെ ദീൻ പഠിപ്പിക്കാൻ വന്നതാണ്. വളരെ അപൂർവമായ സന്ദർഭങ്ങളിൽ മാത്രം. ചിലപ്പോൾ അവിടെ നിന്നുള്ള കേൾവി ഇവിടെ ഒരു വാതിൽ തുറന്നിട്ട് കൊടുക്കും. പ്രവാചകനും സഹാബികളും വർത്തമാനം പറഞ്ഞിരിക്കുന്ന സമയത്ത് ഗംഭീരമായ ഒരു ശബ്ദം. പ്രവാചകൻ സഹാബിമാരോട് ചോദിച്ചു, എന്താണ് ആ ശബ്ദം? അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല, അള്ളാഹുവിനും റസൂലിനുമാണ് അറിയാം. 70 കൊല്ലം മുമ്പ് നരകത്തിലേക്കിട്ട ഒരു കല്ലാണ് അത്, നരകത്തിന്റെ അടിയിൽ ചെന്ന് പതിച്ചപ്പോഴുള്ള ശബ്ദമാണ് നിങ്ങൾ ഈ കേൾക്കുന്നത് എന്ന്. വളരെ അപൂർവമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ലോകമുണ്ട്. ആ ലോകം ഭൗതികമായ ഒരു ഉദാഹരണം അതിന് പറയുകയാണെങ്കിൽ വെള്ളത്തിൽ ഐസ് കട്ടയിട്ടതുപോലെയാണ്. വെള്ളത്തിൽ ഐസ് കട്ടയിട്ടാൽ അതിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കൂ, ബാക്കിയൊക്കെ അടിയിലായിരിക്കും. എന്നതുപോലെ നമ്മുടെ മുമ്പിലുള്ള ദൃശ്യപ്രപഞ്ചം, നമുക്ക് കണ്ടറിയാൻ കഴിയുന്ന, കേട്ടറിയാൻ കഴിയുന്ന, മണത്തറിയാൻ കഴിയുന്ന, രുചിച്ചറിയാൻ കഴിയുന്ന, സ്പർശിച്ചറിയാൻ കഴിയുന്ന ഈ ദൃശ്യപ്രപഞ്ചം, ആ ദൃശ്യപ്രപഞ്ചം വെള്ളത്തിന് മുകളിൽ പൊങ്ങി നിൽക്കുന്ന ഐസുകട്ടയുടെ ഭാഗം പോലെയാണ്. എന്നാൽ വെള്ളത്തിനു താഴെ കാണാൻ കഴിയാത്ത ഭാഗം പോലെ അദൃശ്യപ്രപഞ്ചം പരന്ന് നീണ്ടുകിടക്കുകയാണ്, ആഴത്തിൽ കിടക്കുകയാണ്. ആ ലോകത്തെക്കുറിച്ചാണ് പ്രവാചകന്മാർ പ്രവചിക്കുന്നത്, പ്രവാചകന്മാർ സംസാരിക്കുന്നത്. അങ്ങനെ പ്രവാചകന്മാർക്ക് സംസാരിക്കേണ്ടതുണ്ട്. ആ വസ്തുതകളിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ട് അവരെ വിശ്വാസികളാക്കി തീർക്കേണ്ടതുണ്ട്. അങ്ങനെ വിശ്വാസികളാക്കി തീർക്കുക എന്ന ജോലിയാണ് പ്രവാചകന്മാർ ചെയ്യുന്നത് എന്നതുകൊണ്ട് അവരേതൊന്നിലേക്കാണോ ക്ഷണിക്കുന്നത്, ആ ക്ഷണിക്കുന്ന വിഷയത്തിൽ അവർക്ക് നല്ല ധൈര്യം ലഭ്യമാകേണ്ടതുണ്ട്. അവർക്കൊരു ധാർമ്മിക ശക്തി ലഭിക്കണം. അവർ നൽകുന്ന ഇൻഫോർമേഷൻ, വിവരങ്ങൾ ഒരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫോർമേഷൻ ആയിരിക്കണം, ആധികാരികമായിട്ടുള്ള വിവരമായിരിക്കണം. അങ്ങനെ ആധികാരികമായ വിവരം അവർക്ക് നൽകാൻ കഴിയുന്നില്ല എങ്കിൽ അവരുടെ വർത്തമാനത്തിന് ബലം കുറഞ്ഞു പോകും, അവരുടെ ദൈവത്തിന് ഊർജം നഷ്ടപ്പെട്ടു പോകും.
അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാർക്ക് ഈ ഗൈബിയായിട്ടുള്ള ലോകത്തെ അനുഭവിച്ചറിയുവാനുള്ള സന്ദർഭം നൽകിയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിനോട് പറയുന്ന ഒരു വർത്തമാനമുണ്ട്. വഇദ് ഖാല ഇബ്രാഹിമു റബ്ബി അരിനി കൈഫ തുഹീൽ മൗത. ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു, അല്ലാഹുവേ എങ്ങനെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുന്നത് എന്ന് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണം, എനിക്ക് കാണിച്ചു തരണം. ഖാല അവലം തുമിൻ, അല്ലാഹു ചോദിച്ചു, നീ വിശ്വാസിയായിട്ടില്ലേ? ഖാല ബല വലാകില്ലി യതുമഇന്ന ഖൽബി, ഞാൻ വിശ്വാസിയാണ്, പക്ഷെ പോരാ, എനിക്ക് കുറച്ചുകൂടി ഇത്മിനാനിൽ ഖൽബ് ലഭിക്കണം, മനസ്സമാധാനം ലഭിക്കണം. ആ മനസ്സമാധാനത്തിന്റെ ബലത്തിലാണ് ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളുകളുടെ മുമ്പിൽ ധൈര്യമായി എനിക്ക് നിൽക്കാൻ കഴിയുക. ആ ബലത്തിലാണ് അവരെ നിന്റെ ദീനിലേക്ക് എനിക്ക് ക്ഷണിക്കാൻ കഴിയുക. ഒരു പ്രബോധകൻ എന്ന നിലയ്ക്ക് എന്റെ മനസ്സിന് ബലം കിട്ടണമെങ്കിൽ എങ്ങനെയാണ് മരിച്ചവരെ നീ ജീവിപ്പിക്കുന്നത് എന്ന് മനസ്സിലാകണം. അല്ലാഹു സുബ്ഹാനഹു വതആല ഉടനെ തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാമിന് ചില ദൃഷ്ടാന്തങ്ങൾ നൽകി. പേരെടുത്തു പറയാത്ത ഒരു പ്രബോധകന്റെ കഥ അല്ലാഹു ഖുർആനിൽ വിശദീകരിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഔ കല്ലദീ മർറ അലാ ഖറിയത്തിൻ വഹിയ ഹാവിയത്തുൻ അലാ ഉറൂഷിഹ. ഒരു ഗ്രാമം തകർന്നു കിടക്കുകയാണ്, അവർ കെട്ടിപ്പൊക്കിയിട്ടുള്ള പന്തലുകളും വീടുകളും അടക്കമാണ് തകർന്നു കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ മനുഷ്യരൊക്കെ ചത്ത് മലച്ച് കിടക്കുക, ഒരു ഗ്രാമം ഒന്നടങ്കം. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, കാല അന്ന യുഹീ ഹാദിഹില്ലാഹു ബഅദ മൗതിഹ, അല്ലാഹു സുബ്ഹാനഹു വതആല മരണത്തിന് ശേഷം എങ്ങനെയാണ് ഇവയെ ജീവിപ്പിക്കുന്നത്. ഉടനെ അല്ലാഹു ചെയ്തതെന്താണെന്നോ, ഫഅമാതഹുല്ലാഹു മിഅത ആമിൻ സുമ്മ ബഅത, നൂറ് കൊല്ലം അദ്ദേഹത്തെ അങ്ങ് മരിപ്പിച്ചു കളഞ്ഞു, അദ്ദേഹത്തെ അങ്ങ് മയ്യത്താക്കി കളഞ്ഞു, എന്നിട്ട് പിന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. കാലക്കം ലഭിസ്, എന്നിട്ട് അയാളോട് ചോദിച്ചു, നീ എത്ര താമസിച്ചു, ഇപ്പൊ എത്ര സമയമായി എന്നാ നീ വിചാരിക്കുന്നത്. കാല ലഭിസ്തു യൗമൻ ഔ ബാലയൗം, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ടാവൂ. കാല ബല്ലബിസ്തമി അതാം, അല്ല നീ നൂറ് കൊല്ലം ജീവിച്ചിട്ടുണ്ട്, താമസിച്ചിട്ടുണ്ട്. നീ നിന്റെ ഭക്ഷണത്തിലേക്ക് നോക്കൂ, നിന്റെ പാനീയത്തിലേക്ക് നോക്കൂ, ഒരു കുഴപ്പവും അതിന് സംഭവിച്ചിട്ടില്ല. ഭക്ഷണം കെട്ടുപോയിട്ടില്ല, കേടുവന്നിട്ടില്ല, പാനീയം പുളിച്ചു പോയിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. വന്നുർ ഇല ഹിമാരിക്, പക്ഷെ നിന്റെ കഴുതയിലേക്കൊന്ന് നോക്കൂ. വലിനജാലക ആയതല്ലിന്നാസ്, നിന്നെ ജനങ്ങൾക്കുള്ള ഒരു ദൃഷ്ടാന്തം എന്നുള്ള നിലയിലാണ് നാം ശേഷിപ്പിച്ചിട്ടുള്ളത്. വന്നുറിയിലൽ ഇളാം, ആ കഴുതയുടെ എല്ലുകളിലേക്കൊന്ന് നോക്കൂ. കൈഫ നുൻഷിസുഹ, എങ്ങനെയാണ് നമ്മൾ അതിനെ ഒരുമിച്ച് കൂട്ടുന്നത്. സുമ്മ നക്സൂഹ ലഹ്മ, എങ്ങനെയാണ് അതിനെ മാംസം കൊണ്ട് പൊതിയുന്നത് എന്ന് നോക്കൂ എന്ന് അയാളോട് പറഞ്ഞു. അപ്പൊ അയാൾക്കത് ബോധ്യപ്പെടുത്തി. ബോധ്യപ്പെടുമ്പോൾ ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തന്നെ അയാൾക്കൊരു പ്രബോധകനായി മാറാൻ കഴിയും. മൂസ അലൈഹിസ്സലാമിന്റെ അനുഭവം നിങ്ങൾ നോക്കൂ. മൂസ അലൈഹിസ്സലാം നടന്നു പോകുന്ന ഘട്ടത്തിൽ, ഭാര്യയുമായി ആട്ടിൻപറ്റങ്ങളുമായി നടന്നു പോകുന്ന ഘട്ടത്തിൽ ദൂരെ നിന്ന് ഒരു വെളിച്ചം കണ്ടു. ആ വെളിച്ചം കണ്ട് വെളിച്ചത്തിനടുത്തേക്ക് ചെന്ന് നോക്കി. ചെന്നു നോക്കിയപ്പോ ആ വെളിച്ചം കാണുന്നത് തന്റെ വലതുഭാഗത്തെ താഴ്വരയിൽ ഒരു പ്രദേശത്ത് ഒരു മരത്തിന് മുകളിലാണ്.
ആ മലത്തിന് മുകളിൽ വെച്ച് അല്ലാഹു വിളിക്കുകയാണ്, ഐ യാ മൂസ, മൂസ എന്ന ഒരൊറ്റ വിളിയാണ്. എന്നിട്ട് പറയുന്നു, ഞാൻ ലോകരക്ഷിതാവായ റബ്ബാണ്. ആ ശബ്ദം അഭൗതിക ലോകത്തേക്കുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കേൾവി തുറന്നുകൊടുത്തതായിരുന്നു. പ്രവാചകൻ അലൈഹിസ്സലാമിന് കേൾവി മനസ്സ് അനുഭവിച്ചു, ഉൾക്കൊണ്ടു. ആ ബലത്തിൽ ഇസ്രയേൽ സമൂഹത്തിന്റെ മുഴുവൻ ശത്രുവായ മിസ്ർ മുഴുവൻ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ശക്തനായ ഭരണാധികാരിയായ ഫറോവയുടെ മുന്നിലേക്ക് കടന്നു ചെല്ലുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പോ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ പ്രവാചകന്മാർക്കുണ്ടായേ പറ്റൂ. ആ അനുഭവങ്ങളിലൂടെ മാത്രമേ ബലമുള്ള പ്രബോധനം അവർക്ക് നടത്താൻ കഴിയൂ എന്നുള്ളതാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു കാലഘട്ടത്തേക്ക് മാത്രം നിലനിന്നാൽ പോരാ തിരുമേനിയുടെ പ്രബോധനം. തിരുമേനിയുടെ പ്രബോധനം ലോകാവസാനം വരെ നിലനിൽക്കേണ്ടതുണ്ട്. ലോകാവസാനം വരെ നിലനിൽക്കുന്ന തരത്തിൽ അത്രയും ശക്തമായി ജനവിഭാഗങ്ങളെ അല്ലാഹുവിന്റെ ദീനിലേക്ക് ക്ഷണിക്കുവാനും ജനവിഭാഗങ്ങൾക്ക് ഗൈബിയായ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് നൽകുവാനും സാധ്യമാകണമെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ബലമുള്ള അനുഭവങ്ങൾ തന്നെ വേണം. ആ ബലമുള്ള അനുഭവ സൃഷ്ടിയാണ് ഇസ്രായിലൂടെയും മിഅ്റാജിലൂടെയും അല്ലാഹു സുബ്ഹാനഹു വതആല നടത്തിയിട്ടുള്ളത് എന്ന കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളെ ഉണർത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയുടെ ജീവിതത്തിന്റെ അവസാനം, ഖദീജ ബീവി മരണപ്പെട്ടുപോയി, അബൂ താലിബ് മരണപ്പെട്ടുപോയി, തന്നെ സംരക്ഷിക്കാനുള്ള എല്ലാ കവചങ്ങളും നഷ്ടപ്പെട്ടു. ഇസ്ലാമാകട്ടെ അതിശീഘ്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് ശത്രുക്കളിൽ നിന്നുള്ള പരിഹാസവും ആക്ഷേപവും കൂടി വരുന്നു. ഈ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള ഒരു അനുഭവം പ്രവാചകൻ ഉണ്ടാകണമായിരുന്നു. ആ അനുഭവമാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഇസ്രായിലൂടെയും മിഅ്റാജിലൂടെയും നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ അറിയിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഒന്നാമത്തെ പോയിന്റ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഈ ദൗത്യം നിർവഹിക്കേണ്ടത് മുസ്ലിം സമൂഹമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് സമാനമായിട്ടുള്ള ഒരു കാര്യം, ഒരാത്മീയമായിട്ടുള്ള ഒരു മിഅ്റാജ് മുസ്ലിം സമൂഹത്തിനും ലഭിക്കേണ്ടതുണ്ട്. എങ്കിലേ മുസ്ലിം സമുദായത്തിലെ ഓരോ വ്യക്തിക്കും പ്രബോധകനായി നാട്ടിൽ ജീവിക്കാൻ സാധ്യമാവുകയുള്ളൂ. അതിന് അല്ലാഹു സുബ്ഹാനഹു വതആല ചെയ്തതെന്താണെന്ന് ചോദിച്ചാൽ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മിഅ്റാജിന്റെ സന്ദർഭത്തിൽ തന്നെ മുസ്ലിം സമുദായത്തിലെ എല്ലാ ആളുകൾക്കും അനുഭവിക്കാൻ കഴിയുന്ന ഒരു മിഅ്റാജ് സമ്മാനമായി മുസ്ലിങ്ങൾക്ക് നൽകി. ആ മിഅ്റാജാണ് നമസ്കാരം എന്ന് പറയുന്നത്, അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ. ഓരോ വിശ്വാസിക്കും ആകാശാരോഹണം നടത്തുവാനുള്ള, ഓരോ വിശ്വാസിക്കും അല്ലാഹുവിന്റെ സന്നിധാനത്തിലേക്ക് യാത്ര ചെയ്യുവാനുള്ള അവസരമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല നമസ്കാരം എന്ന ആരാധന നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി. അംഗശുദ്ധി വരുത്തി കൈകെട്ടി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി നാം നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രവേശിക്കുന്ന ഘട്ടത്തിൽ വജ്ജഹ്തു വജിഹിയ ലില്ലദി ഫതറസ് സമാവാത്തി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ചവനായ അല്ലാഹുവിന്റെ നേരെ ഞാൻ മുഖം തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. എന്നിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അല്ലാഹുവിന് സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമസ്കാരത്തിൽ പുരോഗമിക്കുന്നത്. പക്ഷെ നമസ്കാരം അതിൻ്റെ ഉച്ചയിലെത്തുമ്പോൾ, ക്ലൈമാക്സിലെത്തുമ്പോൾ,
ആകാശലു ഭൂമികളുടെ സൃഷ്ടാവ് ലോകത്തിന്റെ രക്ഷിതാവ് എന്നൊക്കെയുള്ള ആ വശം അങ്ങ് വിട്ടുകളയുകയാണ്. വിട്ടുകളഞ്ഞിട്ടോ സുബ്ഹാന റബ്ബിയൽ അളീം, അവിടെ റബ്ബി എന്ന പ്രയോഗമാണ്, സുബ്ഹാന റബ്ബിയൽ അളീം. റുക്കുഇൽ നമ്മൾ അള്ളാഹുവിനോട് ഏറ്റവും അടുക്കുന്നു, എടുത്തിട്ട് പറയുന്നത് എന്റെ റബ്ബ് എന്നാണ്. അപ്പോൾ ഞാനും എന്റെ റബ്ബും മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു വിചാരം നമുക്കുണ്ടാവുകയാണ്. ലോകത്തിന്റെ സൃഷ്ടാവ്, ആകാശഭൂമികളുടെ സൃഷ്ടാവ് എന്നൊക്കെ അങ്ങോട്ട് വിട്ടിട്ട് അതൊന്നുമല്ല പ്രശ്നം. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ഞാനും എന്റെ റബ്ബുമാണ്, സുബ്ഹാന റബ്ബിയൽ അളീം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നാം എത്തുകയാണ്. പിന്നെയും എഴുന്നേറ്റ് നിന്നിട്ട് വീണ്ടും സുജൂദിലേക്ക് പോവാം. സുജൂദിലേക്ക് പോയിട്ടും പറയുന്നത് സുബ്ഹാന റബ്ബിയൽ അല, ഏറ്റവും ഉന്നതനായ എന്റെ റബ്ബ് എന്നാണ്. അതായത് അവിടെ അള്ളാഹുവിന് നൽകുന്ന വിശേഷണം അൽ അഅല എന്നുള്ളതാണ്, ഏറ്റവും ഉന്നതനാണ് പടച്ചവൻ. ആ ഏറ്റവും ഉന്നതനായ പടച്ചവൻ എന്റെ പടച്ചവനാണ്, എന്റെ പടച്ചവനാണ്. ആ സുജൂദിന്റെ രംഗത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത് അഖ്റബുമാ യകൂനുൽ അബ്ദു ലിറബ്ബി, ഒരു അടിമ തന്റെ നാഥനോട് ഏറ്റവും അടുക്കുന്ന സന്ദർഭം എന്നാണ്. ഭൗതികമായി നോക്കിയാൽ ഉപരിലോകത്ത് ആണ് അള്ളാഹു എന്ന് നമ്മൾ സങ്കൽപ്പിച്ചാൽ അള്ളാഹുവുമായി ഏറ്റവും അകലുക ചെയ്യുന്നത്, കാരണം ഭൂമിയിലേക്കാണല്ലോ ഈ പോകുന്നത്. എന്നാൽ അതിനെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് അള്ളാഹുവുമായിട്ട് ഏറ്റവും അടുക്കുന്നു എന്നാണ്. ആ ഏറ്റവും അടുക്കുന്ന സന്ദർഭത്തിൽ എന്റെ റബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട് ആ റബ്ബിന് നൽകുന്ന വിശദീകരണം അൽ അഅല എന്നുള്ളതാണ്, അവൻ ഏറ്റവും ഉന്നതനാണ്. അപ്പൊ ഏറ്റവും ഉന്നതനായ റബ്ബിലേക്ക് എന്റെ റബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട് സുജൂദിലേടെ അടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതൊരു മിഅ്റാജ് തന്നെയാണ്, ഒരു മിഅ്റാജ് തന്നെയാണ്. എന്നിട്ട് ആ നമസ്കാരത്തിൽ നിന്ന് വിരമിക്കുമ്പോൾ അത്തഹിയാത്തുൽ മുബാറകാത്തു സലവാത്തു തയ്യിബാത്തു ലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന് തിരുമൽ കാഴ്ചകൾ നൽകിക്കൊണ്ടാണ് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ നമസ്കാരം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറയുന്ന ആ നമസ്കാരം ഒന്നായിട്ട് ഇങ്ങോട്ട് എടുത്തു നോക്കിയാൽ അള്ളാഹുവിലേക്കുള്ള ഒരു മിഅ്റാജ് തന്നെയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജിന്റെ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യ സമൂഹത്തിന്, വിശ്വാസികളുടെ സമൂഹത്തിന് നൽകിയിട്ടുള്ള ഒരു വരദാനമാണ്, ഒരനുഗ്രഹമാണ് മിഅ്റാജായിട്ടുള്ള നമസ്കാരം എന്ന വസ്തുത നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകണം. മൂസ അലൈഹിസ്സലാമിന്റെ അടുത്ത് വന്ന് തിരിച്ചുപോയ ഒരു കഥ ഹദീസുകളിൽ പറയുന്നുണ്ട്. 50 വക്തായിരുന്നു, മൂസാനബിന്റെ അടുത്ത് തിരിച്ചെത്തിയപ്പോ എന്തേ കിട്ടിയെന്ന് ചോദിച്ചു. 50 വക്ത നിസ്കാരം കിട്ടിയിട്ടുണ്ട്, എന്നാലേ താങ്കളുടെ സമുദായത്തിന് അത് കൊണ്ടടക്കാൻ കഴിയില്ല, അതുകൊണ്ട് തിരിച്ചു പോയിട്ട് ലേശൊരു ലഘൂകരണം നടത്താൻ പറയണം. അങ്ങനെ പോയി തിരിച്ചു വന്നു, അങ്ങനെ 3 പ്രാവശ്യം തിരിച്ചു വന്നു. 3-ാമത്തെ പ്രാവശ്യം തിരിച്ചു വരുമ്പോ പറഞ്ഞു, പിന്നെ അള്ളാഹു പറഞ്ഞതാണ്, ലാ യുബദ്ദലുൽ ഖൗലു ലദയ്യ, ഞാൻ പറഞ്ഞത് മാറ്റി പറയില്ല, ഞാൻ പറഞ്ഞത് മാറ്റി പറയില്ല. 50 എന്ന് പറഞ്ഞാൽ 50 തന്നെ, പക്ഷേ ആ 50 5 നിങ്ങൾ ചെയ്താൽ മതി, 5 50 തന്നെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുക്കുകയാണ്. അതായത് 50 വക്ത് കൊണ്ട് ചെയ്യാവുന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല അടക്കി ഒതുക്കി ചുരുക്കി പാകപ്പെടുത്തി 5 പ്രാവശ്യമായി ചെയ്യാവുന്ന പരുവത്തിലാക്കിയിട്ട് നമുക്ക് തന്നിരിക്കുകയാണ്. ഇത് 5 പ്രാവശ്യം ചെയ്താൽ അത് 50 പ്രാവശ്യം ചെയ്യുന്ന ഫലമുണ്ടാകും എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. മാത്രമല്ല ഇതെങ്ങനെയാണ് മനുഷ്യ സമൂഹങ്ങളെ ബലപ്പെടുത്തുന്നത്, നമസ്കാരം പ്രവാചകന്മാരെ ബലപ്പെടുത്തുന്നത് പോലെ മനുഷ്യ സമൂഹത്തെ എങ്ങനെയാണ് ബലപ്പെടുത്തുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. മൂസ അലൈഹിസ്സലാമിന്റെ സമൂഹം വമ്പിച്ച പീഡനങ്ങൾ അനുഭവിച്ച് കഴിഞ്ഞുകൂടുകയാണ്. ഖുർആൻ അതിങ്ങനെ വിശദീകരിക്കുകയാണ്, ഫറോവയുടെ സ്വഭാവം, കിബിത്തികളുടെ സ്വഭാവം,
അതിൽ മൂസ അലൈഹി സ്വലാമിന്റെ സമൂഹമായ ബനൂ ഇസ്രായേൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെ ഇങ്ങോട്ട് വിശദീകരിച്ചിട്ട് അവരുടെ പ്രാർത്ഥന പറയാണ്. പടച്ചവനെ, നീ അക്രമികളായ ഇവന്മാരുടെ ശിക്ഷയുടെ നാട്ടക്കുറികളാക്കരുത്, പരീക്ഷണത്തിന്റെ നാട്ടക്കുറികളാക്കരുത് ഞങ്ങളെ എന്നവർ നിസ്സഹായരായി പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് പടച്ചവനെ, ഈ അക്രമികളുടെ നാട്ടിൽ നിന്ന് ഞങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി തരയണമേ എന്നാണ് ഇസ്രായേൽ മക്കളുടെ പ്രാർത്ഥന. അതിനൊരു ഒറ്റമൂലികയാണ് നിർദ്ദേശിക്കാനുള്ളത്. വഔഹൈന ഇലാ മൂസ വഅഖീഹി അൻ തബവ്വഅ ലഖൗബികുമാ ബിമിസ്ര ബുയൂതൻ. മൂസ അലൈഹി സ്ലാമിനും സഹോദരനും വഹി നൽകുന്നത് എന്താണെന്ന് വെച്ചാൽ, മിസ്റിൽ നിങ്ങൾ വീടുകളുണ്ടാക്കണം. വജാലു ബുയൂതക്കും ഖിബ്ല, ആ വീടുകളെ പള്ളികളായി നിങ്ങൾ പരിഗണിക്കുകയും പരിവർത്തിപ്പിക്കുകയും ചെയ്യണം. പള്ളി ഉണ്ടാക്കാൻ നിയമം അനുവദിക്കുന്നില്ലെങ്കിൽ വീടുകൾ ഉണ്ടാക്കി നിങ്ങൾ പള്ളികളായിട്ട് അതിനെ കരുതണം. വഅഖീമുസ്സലാ, എന്നിട്ട് നമസ്കാരം നിലനിർത്തുകയും വേണം. നിങ്ങളുടെ ഈ പ്രയാസത്തിന്റെ ഘട്ടത്തിൽ നിങ്ങൾക്ക് മനോബലം തരുന്ന ഒരു പണിയാണ് നമസ്കാരം. അത് നിങ്ങൾ നിർവഹിക്കണം എന്ന് മൂസ അലൈഹി സ്ലാമയോടും സഹോദരനോടും പറയുന്നത് വിശദീകരിക്കുന്നത് നമുക്ക് കാണാം. നമ്മളോട് തന്നെ എന്താ പറഞ്ഞത്? വസ്തഈനൂ ബിസ്സബ്രി വസ്സലാ, നിങ്ങൾ ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടുമാണ് അള്ളാഹുവിനോട് സഹായം തേടേണ്ടത്. നിങ്ങൾക്ക് ക്ഷീണമുണ്ടാകുമ്പോൾ, പ്രയാസമുണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരുമ്പോ സബ്ർ വേണം. ആ സബ്ർ ശക്തിപ്പെടുന്നത് നമസ്കാരത്തിലൂടെയാണ് എന്നർത്ഥം. നമസ്കാരത്തെ ഈ സ്വഭാവത്തിൽ കാണാൻ മിഅ്റാജ് നമ്മെ പ്രേരിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് നിങ്ങളെ ഉണർത്തുകയാണ്. സഹാബിമാർക്കൊക്കെ അങ്ങനെയായിരുന്നു. അമ്പ് ശരീരത്തിലേക്ക് തറഞ്ഞു പോവുകയാണ്. അമ്പിന്റെ സ്വഭാവം നിങ്ങൾക്കറിയാം, കൂർത്ത് കിടക്കും, അറ്റത്ത് അല്പം വലുതായിട്ട്. അങ്ങോട്ട് പോകുന്ന അത്ര എളുപ്പമല്ല ഇങ്ങോട്ട് വലിച്ചൂറിൽ, കാരണം അതിനൊരു കെണിയുണ്ട്. അപ്പൊ അമ്പ് കൊണ്ടാൽ ശരീരത്തിൽ നിന്ന് വലിച്ചൂരിയെടുക്കണം. ആ വലിച്ചൂരിയെടുക്കുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത അനുഭവമാണ്, വേദനയുടെ അനുഭവം. ഇപ്പൊ സഹാബി കൂട്ടുകാരനോട് പറയുന്നത്, ഞാൻ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കാം, അള്ളാഹുമായുള്ള എന്റെ സംഭാഷണം ആരംഭിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിലേക്കുള്ള എന്റെ മിഅ്റാജ് അതിന്റെ പാരമ്യത്തിൽ എത്തുന്ന സന്ദർഭത്തിൽ നിനക്ക് ഈ അമ്പ് വലിച്ചൂരിയെടുക്കാം, ഈ അമ്പ് വലിച്ചൂരിയെടുക്കാം, കാരണം എനിക്കതറിയാൻ പറ്റില്ല എന്ന്. ഈ ഒരവസ്ഥയിലേക്ക് നമസ്കാരം ഉയർന്നു വരണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ, അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും.